ആസിഫ്. പിന്നെ അല്ല എന്റെ കഴിഞ്ഞ മീറ്റ് എന്തായി? സ്റ്റേറ്റ് മീറ്റ് ഒന്നും ശരിയായില്ല. അത് ഇഞ്ചുറി കാരണം ചെയ്യാൻ പറ്റിയില്ല. എന്ത് കയ്യിനാ? കയ്യില് ഇവിടെ ചെറിയ ഇഞ്ചുറി ഉണ്ട്, മസിൽ ഇഞ്ചുറി. കുഴപ്പമില്ല. എവിടെ വെച്ചേന് കോമ്പറ്റീഷൻ നടന്നീനെ? ഇവിടെ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ട് വെച്ചാണ്ട് അല്ലേ? ആ ശരി. ഇപ്പൊ റെസ്റ്റ് കഴിഞ്ഞ് 1 മാസം റെസ്റ്റ് പറഞ്ഞ ഡോക്ടർ. ഇത് പലതരം മീനുണ്ടല്ലോ ഇതില്. ഏതൊക്കെ ടൈപ്പ് മീനുണ്ട്, അക്വേറിയത്തിലിടുന്ന മീനുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാൻ പറ്റിയത് വെറൈറ്റി എന്തെങ്കിലും കഴിക്കാൻ പറ്റിയ മീനിനെ പിടിക്കാൻ റിസ്ക് ആണ്. ഇങ്ങനെ ഇതുപോലെ വളർത്തുന്ന മീന് കുടുങ്ങിക്കൊണ്ടിരിക്കും. ഭയങ്കര റിസ്ക് ആണ്. അത് വേണ്ട അത് നമുക്ക് വളർത്തുന്ന മീനായോണ്ട് വേണ്ട. നമുക്ക് സിലോപ്പി പോലത്തെ മീൻ അതിൽ കിട്ടിയാല് ഇതിനെ തുറന്നു വിടണം. ഇത് ഏത് ടൈപ്പ് മീനാടാ? ഇത് നമ്മളെ ഗിഫ്റ്റ് തിലാപ്പിന്റെ കളർ മോഡൽ വരുന്ന ടൈപ്പാണ്.